കാരശ്ശേരി പഞ്ചായത്തിലെ 11-ാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതി മേറ്റുമാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട് തൊഴിലാളികളും പ്രസിഡന്റും തമ്മിൽ തർക്കം. പ്രസിഡന്റ് ഏകപക്ഷീയമായി മേറ്റുമാരെ തീരുമാനിച്ചതായി ആരോപിച്ച് തൊഴിലാളികൾ സെക്രട്ടറിയെ ഉപരോധിച്ചു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതി മേറ്റുമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് തൊഴിലാളികൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചതടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചത്. കോർഡിനേഷൻ കമ്മിറ്റിയാണ് മേറ്റുമാരെ നിയമിക്കേണ്ടതെന്നും പകരം പ്രസിഡന്റ് ഏകപക്ഷീയമായി നിയമിച്ച മേറ്റിനു കീഴിൽ ജോലി ചെയ്യാൻ കഴിയില്ലെന്നും പറഞ്ഞ് തൊഴിലാളികൾ പ്രതിഷേധിക്കുകയായിരുന്നു. ഈ സമയത്ത് തൊഴിലാളികൾ ഒപ്പിടേണ്ടിയിരുന്ന മാസ്റോളുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിരിച്ചു പോവുകയായിരുന്നുവെന്ന് തൊഴിലാളികൾ പറഞ്ഞു. തൊഴിൽ കാർഡ് പോലും ഇല്ലാത്തവരെയാണ് മേറ്റുമാരായി നിയമിച്ചതെന്നും തൊഴിലാളികൾ പരാതിപ്പെട്ടു. ഇതേ തുടർന്നാണ് തങ്ങൾക്ക് തൊഴിലെടുക്കാൻ അവസരം വേണമെന്നും അല്ലെങ്കിൽ ഒരു ദിവസത്തെ വേതനം നൽകണമെന്നും ആവശ്യപ്പെട്ട് തൊഴിലാളികൾ സെക്രട്ടറിയെ ഉപരോധിച്ചത്. ഇന്ന് ഞങ്ങൾ രാവിലെ പണിയെടുക്കാൻ വേണ്ടി വന്നാണ് തൊഴിലുറപ്പിൻ്റെ. ഞങ്ങൾ ഈ തോടിൻ്റെ പണിയെടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഞങ്ങളെ മെമ്പർ വന്നിട്ട് പിന്നെ മെമ്പർ തീരുമാനിച്ച ഒരാളെ മേറ്റായിട്ട് നിർത്തിയെങ്കിൽ മാത്രമേ ഞങ്ങൾ പണിക്കിറങ്ങാനുള്ളൂ പറഞ്ഞു. അല്ലാത്തവർക്ക് ഈ വാർഡിൽ പണിയെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് മെമ്പർ ഞങ്ങൾ ഒപ്പിടുന്ന കടലാസും കൊണ്ടിട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങളിന്ന് പണിയെടുക്കാതെ കണ്ട് ഇവിടെ നിൽക്കുകയാണ്. പ്രധാന ആവശ്യം വെച്ചാൽ കോർഡിനേഷൻ കമ്മിറ്റി വിളിച്ചെടുത്തിന് സർക്കുലറും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ആ കോർഡിനേഷൻ കമ്മിറ്റി വിളിച്ച് കൂട്ടിയിട്ട് അതിലൊരാളെ മേറ്റായിട്ട് തിരഞ്ഞെടുക്കുക, ഒന്നോ രണ്ടാളെ മേറ്റായിട്ട് തിരഞ്ഞെടുത്തിട്ട് ഒരു പണിക്ക് നിർത്തിയിട്ട് പണി മുമ്പോട്ട് കൊണ്ടുപോകുക. അല്ലാതെ കണ്ടിട്ട് മെമ്പർ ഇഷ്ടത്തിന് ഒരാളെ വിളിച്ച് പറഞ്ഞാൽ മെമ്പർ തീരുമാനിക്കേണ്ട കാര്യമല്ല, കോർഡിനേഷൻ കമ്മിറ്റി ആ തീരുമാനിക്കുക. എത്രയും വേഗം കോർഡിനേഷൻ കമ്മിറ്റി വിളിച്ച് കൂട്ടിയിട്ട് അതിലൊരാളെ മേറ്റായിട്ട് തിരഞ്ഞെടുത്തിട്ട് പണി മുമ്പോട്ട് കൊണ്ടുപോകുക. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ സിറ്റിംഗിനായി വന്ന NREGS ഓംബുഡ്സ്മാൻ PK കുഞ്ഞിരാമന് തൊഴിലാളികൾ പരാതിയും നൽകി. CTV പ്രാദേശിക വാർത്ത മുക്കം.